പ്രിയപ്പെട്ട കുട്ടികളെ, ആറാം ക്ലാസ്സിലെ നാലാമത്തെ പാഠം വ്യാപ്തത്തിലെ 68-ാമത്തെ പേജിലെ 1-ാമത്തെ ചോദ്യമാണ് ഇവിടെ വിശദീകരണം ചെയ്യുന്നത്. 1-ാമത്തെ ചോദ്യം എന്താ നോക്കാം. ഒരു ലോറിയിൽ 4 മീറ്റർ നീളത്തിലും 2 മീറ്റർ വീതിയിലും 1 മീറ്റർ ഉയരത്തിലും മണൽ നിറച്ചിട്ടുണ്ട്. ഒരു ഘനമീറ്റർ മണലിന് 1000 രൂപ വില. ഈ മണലിൻ്റെ വില എത്ര? ഇതാണ് ചോദ്യം. അപ്പം ഒരു ലോറി എന്ന് പറയുന്നത്, ഇപ്പം നമ്മളിങ്ങനെ ഒരു ലോറിയിൽ ഉണ്ടോ, ലോറീൻ്റെ ഏകദേശം ഷേപ്പ് ഇങ്ങനെ ആയിരിക്കുമല്ലോ അല്ലേ. ഓക്കെ, അങ്ങനെ ആയിരിക്കാം, പോട്ടെ. അപ്പോൾ ഇതിൽ ഒരു ലോറി 4 മീറ്റർ നീളത്തിലും, അപ്പോൾ ഇതിൽ 4 മീറ്റർ നീളത്തിലും 2 മീറ്റർ വീതിയിലും, 2 മീറ്റർ വീതിയിലും 1 മീറ്റർ ഉയരത്തിലും, 1 മീറ്റർ ഉയരത്തിലും എന്തുണ്ട്? മണൽ നിറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലെ മണൽ എത്രയാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അതിൻ്റെ വ്യാപ്തമാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം നീളം ഇവിടെ 4 മീറ്ററാണ്, അതുപോലെ തന്നെ വീതി 2 മീറ്ററാണ്, ഉയരം 1 മീറ്ററാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മണ്ണിൻ്റെ അളവ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യാപ്തം കണ്ടുപിടിക്കലാണ്. വ്യാപ്തത്തിൻ്റെ സമവാക്യം എന്താണ്? നീളം ഗുണിക്കണം വീതി ഗുണിക്കണം ഉയരം എന്നുള്ളതാണ്. അപ്പം നീളം എത്രയാണ്? 4 മീറ്റർ. വീതിയോ? 2 മീറ്റർ. ഉയരമോ? 1 മീറ്റർ. അപ്പം ഇത് മൂന്നും കൂടി ഗുണിച്ച് കഴിഞ്ഞാൽ 4, 2, 8. 8 മീറ്റർ ഇൻറ്റു മീറ്റർ ഇൻറ്റു മീറ്റർ എന്ന് പറഞ്ഞാൽ മീറ്റർ ക്യൂബ് എന്ന് വെച്ചാൽ 8 ഘന മീറ്റർ എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ലോറിയിൽ 8 ഘന മീറ്റർ എന്തുണ്ട്? മണലുണ്ട്. അപ്പോൾ ഇവിടെയുണ്ട്, പറയുന്നുണ്ട് ചോദ്യത്തിന്, 1 ഘനമീറ്റർ മണലിന് 1000 രൂപ വിലയാണ്, ഈ മണലിൻ്റെ എത്രയാണ്? അപ്പോൾ 1 ഘനമീറ്ററിന് എത്രയാണ്? 1000 രൂപയാണ്. 1 ഘനമീറ്ററിന് 1000 രൂപ. 2 ഘനമീറ്ററിന് എത്രയാണ്? 2000 രൂപ അല്ലേ. 3 ഘനമീറ്ററിനോ? 3000 രൂപ. അങ്ങനെയാണ്. ഇവിടെ എത്ര ഘനമീറ്ററാണ് ഉള്ളത്? 8 ഘനമീറ്റർ. അപ്പോൾ 8 ഘനമീറ്റർ എന്ന് വെച്ചാൽ 8 × 1000 എന്ന് വെച്ചാൽ 8000 രൂപയാണ് ഈ മണലിൻ്റെ വില അല്ലേ. 1 ഘനമീറ്ററിന് 1000, 2 ഘനമീറ്റർ എന്ന് വെച്ചാൽ 2 × 1000 ആണ് 2000, 3 ഘനമീറ്ററിന് 3 × 1000 എന്നുള്ളതാണ് 3000, 8 ഘനമീറ്ററിന് വെച്ചാൽ 8 ഘനമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 8 × 1000 8000 രൂപ. അപ്പോൾ ഒരു ലോറിയിൽ 8 ഘനമീറ്റർ മണലുണ്ട്, അതിനെത്ര രൂപയാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ 8000 രൂപ അതിന് വിലയാകും.